ഫ്രണ്ട്സ്, വെൽക്കം ടു പൂർണ്ണാസ് ഫൺ വേൾഡ്. അപ്പം ഇന്ന് നമ്മൾ ഒരു വാട്ടർഫോളിലേക്കാണ് പോകുന്നത്. കൊല്ലത്തുള്ള പാലരുവി വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ് മാത്രമേ അങ്ങോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അപ്പം നമ്മൾ അവിടെ ബസ്സിലേക്ക് കയറി. അപ്പം നമ്മൾ ബസ്സിലിരിക്കുകയാണ്. സൈഡിലുള്ള കാണുന്നതാണ് നമ്മുടെ വെഹിക്കിൾസ് പാർക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പം ഇവർ ഈ ബസ് ഫുള്ളായിട്ട് നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ. നമ്മൾ കാട്ടിക്കൂടെയാണ് പോകുന്നത്. ബസ്സുള്ളൂ. ഇനി ഇവിടെ നടന്നാണ് പോകുന്നത്. കുറച്ച് ദൂരേ ഉള്ളൂ നടക്കാനായിട്ട്. സൈഡിൽ ഗേൾസിന് ഒരു ഡ്രസ്സിംഗ് റൂമും ഉണ്ട്. ഇതാണ് നമ്മുടെ പാലരുവി. ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ട്. ഞങ്ങളും കുളിക്കാനിറങ്ങി. ഇവിടെ ഗേൾസിന് മാത്രമേ ചേഞ്ചിങ് റൂമുള്ളൂ, ബോയ്സിനില്ല.